ഞാന് ഇതവിടെ ആ തറ കണ്ടില്ലേ, എല്ലാം പോയി. ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ, അതൊക്കെ പോയിക്കോട്ടെ, ഒന്നും വിഷയമല്ല. അതൊക്കെ നമുക്ക് ദൈവം തന്നല്ലേ. അയൽക്കാര് ഞങ്ങള് ബാക്കിയുള്ളവരൊന്നില്ലായിരുന്നു, ഒരു കുടുംബം ഉണ്ടായിരുന്നു, അവര് പോയി, കിട്ടിയില്ല അവരെ. പിന്നെ പറഞ്ഞാല് ഏട്ടാ, ഇവിടെ മുഴുവൻ വീട് തന്നെയായിരുന്നു. ഇവിടെ ഒക്കെ നിങ്ങൾ കാണുന്ന മാത്രമല്ല, മുഴുവൻ വീടായിരുന്നു. 10, 300, 200, 250 വീടിന്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു. മരണസംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു എന്ന് അറിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ.